ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. hameedmamu എന്ന എൻ്റെ ചാനലിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനലിൽ ഞാൻ കൂടുതലും പറയുന്ന കാര്യങ്ങൾ നിയമപരമായ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളുടെ രാജ്യത്ത് കെട്ടിട നിയമങ്ങളെ പറ്റിയാണ് കൂടുതലും ഞാനിവിടെ ഈ ചാനലിൽ പ്രതിപാദിക്കുന്നത്. ഇന്നത്തെ എൻ്റെ വിഷയം നമ്മളുടെ കേരള ഗവൺമെൻറ് ഈ 2021 ഏറ്റവും പുതിയ ഒരു മാറ്റം, അതൊരു വിപ്ലവകരമായ മാറ്റമെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെയും നമ്മൾ വീട് പണിയുന്നവർക്കും കെട്ടിടം പണിയുന്നവർക്കും വളരെ അനുഗ്രഹമായ ഒരു നിയമമാണ് കേരള ഗവൺമെൻറ് 2021 കൊണ്ടുവരാൻ പോകുന്നത്. അതൊരു ഓർഡിനൻസ് പുതിയതായിട്ട് ഗവൺമെൻറ് ഇറക്കാൻ പോവുകയാണ്. ആ നിയമം എന്താണെന്നാണ് നമ്മളിവിടെ ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിയമപരമായ പ്രത്യേകിച്ച് കെട്ടിട നിയമങ്ങളെ പറ്റിയുള്ള പ്രതിപാദനമാണ് ഞാൻ എൻ്റെ ഈ ചാനലിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുവാനും സഹായകരമാകും. കൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും ഈ അറിവ് ലഭിക്കുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, 2021 നമ്മുടെ കേരള ഗവൺമെൻറ് കേരള കെട്ടിട നിർമ്മാണ നിയമത്തിൻ്റെ ഒരു വളരെ അനുഗ്രഹം ആകാൻ സാധ്യതയുള്ള, വീട് വെക്കുമ്പോൾ വളരെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് പ്ലാൻ പാസ്സാക്കുക എന്നുള്ളത്. അതിൽ ശരിക്കും പലരും ഒരു ബാലികേറ മലയായിട്ടാണ് പലരും അതിനെ കാണുന്നത്. കാര്യം ഒരു നിർദ്ദിഷ്ട അംഗീകൃത പ്ലാനില്ലാതെ ഒരു കെട്ടിടവും ഒരു വീടും പണിയാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല. അതിനൊരുപാട് കാര്യങ്ങൾ കോർത്തിണക്കിയാൽ മാത്രമേ നമുക്ക് ആ പ്ലാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും അനുവദിച്ചു തരികയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സൈറ്റ് പ്ലാൻ, ഒരുപാട് കാര്യങ്ങൾ, സൈറ്റ് പ്ലാൻ, അതുപോലെ തന്നെ ഡ്രോയിങ്, അതുപോലെ തന്നെ നമ്മളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ലൊക്കേഷൻ സ്കെച്ച്, ഇങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ, പിന്നെ മറ്റ് കൺകറൻസുകൾ, അനുമതികൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ പാസ്സാക്കുന്നതിൻ്റെ കൂടെ കൊടുത്താൽ മാത്രമേ നമുക്ക് ഒരു വീട് വെക്കാൻ, ഒരു കെട്ടിടം വെക്കാനുള്ള അനുവാദം പഞ്ചായത്ത് തരികയുള്ളൂ. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ നമുക്ക് അനുവദിച്ച് തരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകളിൽ നിന്നും ചെറിയൊരു കെട്ടിടം, ചെറിയൊരു വീട് ഒക്കെ പണിയുന്നവർക്ക് അനുഗ്രഹമാകുന്ന ഒരു ഓർഡിനൻസാണ് കേരള ഗവൺമെൻറ് ഈ 2021 കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഓർഡിനൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയ വീടുകളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാൻ വേണ്ട. പ്ലാൻ ഇല്ലാതെ തന്നെ നമുക്ക് കെട്ടിടം പണി ആരംഭിക്കാം എന്നുള്ളതാണ് ആ ഒരു അനുഗ്രഹം. കാര്യം ഇത് ആദ്യം നമ്മൾ കെട്ടിടം വെക്കാനുള്ള പ്ലാനിൻ്റെ പുറകിൽ മറ്റുള്ള രേഖകളെല്ലാം കൂടി സംഘടിപ്പിച്ച് പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട്, ഇതിപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് വളരെ ഫ്രീ ആയിട്ട് കെട്ടിടം പണി അങ്ങനെ ആരംഭിക്കാം. ഒരു ചെറിയ വീടാണെങ്കിലും ചെറിയ കെട്ടിടമാണെങ്കിലും, ചെറിയ കെട്ടിടങ്ങൾക്കാണ്ട് ഇത് ബാധകമാകുന്നത്, വലിയ വലിയ കെട്ടിടങ്ങൾക്ക് ബാധകമാവില്ല. വലിയ വലിയ കെട്ടിടങ്ങൾ പണിയാൻ ഉദ്ദേശിക്കുന്നവർ പ്ലാൻ, അതിൻ്റേതായ നിർദ്ദിഷ്ട പ്ലാൻ, അതിൻ്റെ രേഖകളൊക്കെ സമർപ്പിച്ച് പ്ലാൻ പാസ്സാക്കി മാത്രമേ കെട്ടിടം പണിയാൻ പറ്റുള്ളൂ. ഇത് ചെറിയ വീടും ചെറിയ കെട്ടിടങ്ങളൊക്കെ പണിയുന്നവർക്ക് അവർക്ക് അനുഗ്രഹമാകുന്ന ഒരു നിയമമാണ്. അതായത് ഈ നിയമം അനുസരിച്ച് ഗവൺമെൻറ് നിയമം കൊണ്ടുവരാൻ പോകുന്നുള്ളൂ, ഓർഡിനൻസ് കൊണ്ടുവരാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയുണ്ടോ. അപ്പോൾ ഈ നിയമം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പ്ലാൻ ഇല്ലാതെ ഒരു കെട്ടിടം, ചെറിയ വീട് ചെറിയ കെട്ടിടം പണിയാം.
അതിനായിട്ട് എംപാനൽഡ് ലൈസൻസ് ആർക്കിടെക്റ്റ്, സൂപ്പർവൈസർ, രജിസ്റ്റേർഡ് ആയിട്ടുള്ള വ്യക്തികളുടെ സാക്ഷ്യപത്രവും, വീട് വെക്കുന്ന ആൾ ആരാണോ ആ ഉടമസ്ഥൻ്റെയും ഒരു സാക്ഷ്യപത്രം മാത്രം മതി നമുക്ക് വീട് പണി ആരംഭിക്കാൻ. ആ വീട് പണി ആരംഭിക്കാൻ ഈ സാക്ഷ്യപത്രങ്ങൾ നിങ്ങളുടെ സംയുക്തമായിട്ട് കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആളും എംപാനൽഡ് രജിസ്ട്രേഷനുള്ള സിവിൽ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ്, അങ്ങനെയുള്ള സൂപ്പർവൈസേഴ്സോ അങ്ങനെയുള്ളവർ സംയുക്തമായിട്ടൊരു സാക്ഷ്യപത്രം പഞ്ചായത്തിലെ സെക്രട്ടറിക്ക് സമർപ്പിച്ച് കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ നമുക്ക് ഒരു കൈപ്പറ്റ് രസീത് തരും. ഈ സാക്ഷ്യപത്രം കൊടുത്തതിന് തെളിവായിട്ടൊരു ഒരു രേഖ തരും, കൈപ്പറ്റ് രസീത് എന്ന് പറയുന്നത്. ആ റെസീറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കെട്ടിടം പണി ആരംഭിക്കാം. ഇത് 5 ദിവസത്തിനുള്ളിൽ സെക്രട്ടറി കൊടുത്തിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കേരള കെട്ടിട നിർമ്മാണ നിയമങ്ങളൊന്നും വയലേറ്റ് ചെയ്യാതെ നമുക്ക് പണിതിരിക്കണം എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ കെട്ടിട നിർമ്മാണ നിയമങ്ങളിലൊന്നും വയലേറ്റ് ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പിന്നീട് അനുവാദം ലഭിക്കുന്നതാണ്. അതല്ല, എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ ഭീമമായ തുക, അത് നിങ്ങൾ ഓർത്തിരിക്കണം, ഭീമമായ തുക ഒരു ഫൈനായിട്ട് വന്നിരിക്കും. നിങ്ങൾ കൊടുത്ത സാക്ഷ്യപത്രത്തിൻ്റെ മേൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും. കാര്യം കേരള കെട്ടിട നിർമ്മാണ നിയമം തെറ്റിച്ചാണ് നിങ്ങൾ ആ കെട്ടിടം പണിത് അല്ലെങ്കിൽ ആ വീട് പണിതതെങ്കിൽ ഈ പറഞ്ഞ സിവിൽ എഞ്ചിനീയർ, രജിസ്റ്റേർഡ്, എംപാനൽഡ് രജിസ്റ്റേർഡ് സിവിൽ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ്, സൂപ്പർവൈസേഴ്സ് അവരുടെ ലൈസൻസ് കട്ട് ചെയ്ത് കളയും. കെട്ടിട ഉടമസ്ഥന് പിന്നീട് നമ്പർ ഇടാനായിട്ട് നമ്മൾ പിന്നീട് നമുക്ക് പ്ലാൻ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നീട് നമുക്ക് വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പ്ലാൻ സബ്മിറ്റ് ചെയ്തത് അതിൽ വയലേഷൻ ഇല്ലാതെ പണിതിട്ടില്ലെങ്കിൽ ഭീമമായൊരു തുക ഫൈനായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി ഏതൊക്കെ കെട്ടിടങ്ങളാണ്, ഏതൊക്കെ അളവിലുള്ള കെട്ടിടങ്ങളാണ് ഇങ്ങനെ പ്ലാൻ ആവശ്യമില്ലാതെ പണിയാനുള്ള സമ്മതം കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 7 മീറ്ററിൽ കുറവ് ഉയരമുള്ള 2 നില വരെയുള്ള 300 ചതുരശ്ര മീറ്ററിൽ കുറവായ വാസഗൃഹങ്ങൾ ഒന്നാമത്തെ ഗുണമതാണ്. രണ്ടാമത്തത് 7 മീറ്ററിൽ കുറവ് ഉയരമുള്ള 2 നില വരെയുള്ള 200 ചതുരശ്ര മീറ്റർ കുറവ് വിസ്തീർണത്തോടു കൂടിയ ഹോസ്റ്റൽ, അനാഥാലയങ്ങൾ, ഡോർമിറ്ററി, വൃദ്ധസദനം, സെമിനാരി, മതപരവും ദേശസ്നേഹവുമായ കാര്യങ്ങൾ തീരുമാനിക്കുള്ള കെട്ടിടങ്ങൾ ഇവയ്ക്കാണ് അനുമതി നൽകുന്നത്. അത് 7 മീറ്ററിൽ കുറഞ്ഞ ഉയരവും 200 ചതുരശ്ര മീറ്റർ താഴെയായിരിക്കണം ഇത്തരം കെട്ടിടങ്ങൾക്ക്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ 7 മീറ്റർ കുറവ് ഉയരവും 2 നില വരെയുള്ളതും എന്നാൽ 100 ചതുരശ്ര മീറ്റർ കുറവ് വരുന്നതുമായ വാണിജ്യ കെട്ടിടങ്ങളും അപകട സാധ്യതയില്ലാത്ത വ്യവസായ കെട്ടിടങ്ങൾ. ഇത്തരം ഈ 3 തരം ഗണത്തിൽപ്പെട്ട കെട്ടിടങ്ങൾക്കാണ് അനുവാദം ഈ പെർമിറ്റ് ഇല്ലാതെ പ്ലാൻ ഇല്ലാതെ പാസ്സാക്കി സ്വന്തമായിട്ട് നമുക്ക് പെട്ടെന്ന് വീട് പണി ആരംഭിക്കാം. പ്ലാൻ സബ്മിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് വീട് പണിയാമെന്നുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പണിയുന്ന കെട്ടിടങ്ങൾക്ക് വല്ല വയലേഷനും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി കെട്ടിടം പണിയുന്ന ഉടമസ്ഥനും കൂടെ നിന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ആർക്കിടെക്റ്റ്, സിവിൽ എഞ്ചിനീയർ, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുകൾക്കുമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഇങ്ങനെ വരുന്ന കെട്ടിടങ്ങൾക്ക് പ്ലാനില്ലാതെ നമ്മൾ പണിയുന്ന കെട്ടിടങ്ങളിൽ കേരള കെട്ടിട നിർമ്മാണ നിയമം 2019 അനുസരിച്ച് എന്തെങ്കിലും വയലേഷൻസ് വന്നു കഴിഞ്ഞാൽ ഭീമമായ ഒരു തുക ഫൈൻ അടക്കണമെന്ന് ഞാൻ പറഞ്ഞു. ആ തുക എങ്ങനെയാണെന്ന് നോക്കാം.
ഇപ്പോൾ 7 മീറ്റർ കുറവ് ഉയരവും 100 മീറ്റർ താഴെയുള്ള കെട്ടിടമാണ് നിങ്ങൾ നിർമ്മിച്ചതെങ്കിൽ ആ കെട്ടിടത്തിൽ എന്തെങ്കിലും വയലേഷൻ ഈ നിയമം അനുസരിക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പണിതിട്ടുണ്ടെങ്കിൽ, ഒരു 100 ചതുരശ്ര മീറ്റർ താഴെയാണെങ്കിൽ 2 ലക്ഷം രൂപ ഫൈൻ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഭീമമായ ഒരു തുകയാണ്. അപ്പോൾ നിങ്ങളിത് പ്രത്യേകം ഓർത്തിരിക്കണം. കാര്യം ഈ ഓർഡിനൻസ് ഗവൺമെൻറ് കൊണ്ടുവരുന്നതേ ഉള്ളൂ, കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാം വിഭാഗം 7 മീറ്ററിൽ താഴെ ഉയരമുള്ളതും 200 മീറ്ററിൽ താഴെയുള്ള വിസ്തൃതിയുള്ള കെട്ടിടമാണ് നിങ്ങൾ പണിതെങ്കിൽ ആ കെട്ടിടത്തിന് എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ ഫൈൻ ഉണ്ടായിരിക്കും. അതുപോലെ 300 ചതുരശ്ര മീറ്ററിൽ താഴെയാണെങ്കിൽ 7 മീറ്ററിൽ താഴെ ഉയരവും 300 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ള കെട്ടിടമാണ് നിങ്ങൾ പണിതെങ്കിൽ അതിന് 6 ലക്ഷം രൂപ പിഴയായിട്ട് വരും. അപ്പോൾ വയലേഷൻ വരാതെ, പ്ലാൻ ഇല്ലാതെയാണ് ഇത് നിർമ്മിക്കുന്നത്. പ്ലാൻ ഇല്ലാത്തതായതുകൊണ്ടാണ് നമ്മുടെ സ്വന്തം റിസ്കിലാണ് ഗവൺമെൻറ് ഇതിന് അനുവാദം തരുന്നത്. നമ്മൾ വെറുതെ ഒരു സാക്ഷ്യപത്രം മാത്രമാണ് ഗവൺമെൻറ്റിൽ കൊടുക്കുന്നത്. ആ സാക്ഷ്യപത്രത്തിൻ്റെ മുകളിലാണ് ഗവൺമെൻറ് അനുവാദം തരുന്നതും. ഈ അളവിലുള്ള കെട്ടിടങ്ങൾ നമുക്ക് വീടാണെങ്കിൽ ഞാൻ പറഞ്ഞു 300 ചതുരശ്ര മീറ്റർ വരെ ഉള്ള വീട് നമുക്ക് പണിയാം. പക്ഷേ 300 ചതുരശ്ര മീറ്റർ താഴെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി വയലേഷൻസ് ഒന്നും വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ 6 ലക്ഷം രൂപ നിങ്ങൾ ഫൈനായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ രീതിയിൽ പ്ലാൻ ഇല്ലാതെ നമുക്ക് കെട്ടിടം പണിയാമെന്ന് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ കൂടെ റിസ്ക്കും ഉണ്ട്. നമ്മൾ കെട്ടിടം പണിയെ മറ്റുള്ളത് വേണ്ട രീതിയിൽ, നിർദ്ദിഷ്ടമായ രീതിയിൽ പ്ലാൻ കൊടുത്ത് മറ്റുള്ള രേഖകളെല്ലാം സബ്മിറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ റിസ്ക്കില്ല. ഇത് പ്ലാൻ ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് വീട് പണിയണമെങ്കിൽ പണിയാം. അതാണ് ഗവൺമെൻറ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഓർമ്മയിൽ വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഓർഡിനൻസിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി പറയുന്നത്, മുമ്പെല്ലാം 30 ദിവസമാണ് സെക്രട്ടറിക്ക് തീരുമാനമെടുക്കാനുള്ള സമയം കൊടുത്തിരുന്നത്. അത് വെട്ടിക്കുറച്ചിട്ട് ഇപ്പോൾ 15 ദിവസത്തിനുള്ളിൽ പ്ലാനിന് നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 15 ദിവസത്തിനുള്ളിൽ സെക്രട്ടറി തീരുമാനമെടുത്ത് മറുപടി കൊടുത്തിരിക്കണം പ്ലാൻ സബ്മിറ്റ് ചെയ്യുന്ന ആൾക്ക്. ഈ ഒരു കാര്യം കൂടി ഈ ഓർഡിനൻസിൻ്റെ കൂടെ ഈ ഓർഡിനൻസിൽ വരുന്നുണ്ട്. കെട്ടിട നിർമ്മാണ നിയമത്തിലൊരു മാറ്റമാണ്. മുമ്പ് അത് 30 ദിവസമായിരുന്നു സെക്രട്ടറിക്ക് തീരുമാനം എടുക്കാനുള്ളത്. അപ്പോൾ അത് 15 ദിവസമായിട്ടും കൂടി കുറക്കാൻ പോകുന്നുണ്ട്. ഈ നിയമങ്ങളെല്ലാം ഓർഡിനൻസ് കൊണ്ടുവരാൻ പോകുന്ന കാര്യമാണ്. 2021 കേരള മന്ത്രിസഭ ഓർഡിനൻസ് ആയിട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നിയമങ്ങളെല്ലാം ഇപ്പോൾ നടപ്പിലായിട്ടില്ല. ഓർഡിനൻസ് വന്നതിന് ശേഷം മാത്രമേ ഈ നിയമങ്ങളെല്ലാം നടപ്പിലാവുകയുള്ളൂ എന്ന് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലുള്ള പുതിയ നിയമങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ചെയ്യുക. നിയമങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലൂടെ മെസ്സേജിലൂടെ മാത്രമേ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ആരും വിളിക്കരുത്, മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ പലരുടെയും ചോദ്യങ്ങൾ പലതും വ്യക്തമാകാത്ത രീതിയിൽ, അത് അങ്ങനെ പല രീതിയിലായിട്ടാണ് ചോദിക്കുന്നത്. വ്യക്തമാകുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ എനിക്ക് കൃത്യമായൊരു മറുപടി തരാൻ സാധിക്കും. അല്ലാതെ എനിക്ക് ചിലപ്പോൾ കൃത്യമായ മറുപടി, കാര്യം ചോദ്യം വ്യക്തത ഇല്ലെങ്കിൽ എനിക്ക് കൃത്യമായ മറുപടി തരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളതിന് ഞാൻ ചിലപ്പോൾ മറുപടി തന്നില്ല എന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിൽ ഈ നിയമപരമായിട്ട് എന്തെങ്കിലും കെട്ടിട നിർമ്മാണ നിയമത്തിൽ നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ അടുത്ത വീഡിയോ വരെ നിങ്ങളോട് ഞാൻ തൽക്കാലം വിട പറയുകയാണ്.